ആത്മഹത്യക്ക് ശ്രമിച്ച ദമ്പതികളുമായി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ മുൻ DYFI നേതാവിനെയും സുഹൃത്തിനെയും കോവിഡ് നിയന്ത്രണം ലംഘിച്ച് ഡോക്ടറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന സെക്രട്ടറി കരവാളൂർ കറുത്തകുന്നിൽ വീട്ടിൽ ശരൺ ശശി, സുഹൃത്ത് കരവാളൂർ പൊയ്കമുക്ക് ചെറുപുഷ്പ വിലാസത്തിൽ വിജോയ് എന്നിവരാണ് പിടിയിലായത്. കേരള ഹെൽത്ത് കെയർ ആക്ട് പ്രകാരം കേസെടുത്ത ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തിങ്കളാഴ്ച രാത്രി 10 സംഭവം. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഡോക്ടറുടെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തെന്ന പരാതിയിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കരവാളൂർ സ്വദേശികളായ ദമ്പതികളെ ഇവരുടെ ബന്ധുക്കളും ശരൺ ശശിയും മറ്റ് സുഹൃത്തുക്കളും ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡോക്ടർ ദമ്പതികൾക്ക് കോവിഡ് പരിശോധന നിർദ്ദേശിച്ചു. എന്നാൽ കോവിഡ് പരിശോധന നടത്തുന്ന സ്ഥലത്തേക്ക് ആശുപത്രിക്കുള്ളിലൂടെ രോഗികളുമായി ഇവർ കടന്നുപോകാൻ ശ്രമിച്ചത് ഡോക്ടർ തടഞ്ഞു. രോഗവ്യാപനം കണക്കിലെടുത്ത് ആശുപത്രിക്കുള്ളിലൂടെ കോവിഡ് വാർഡിലേക്ക് കടന്നുപോകുന്ന പൊതുസഞ്ചാരം പാടില്ലെന്ന് ഡോക്ടർ അറിയിച്ചെങ്കിലും ശരൺ ശശിയും വിജേഷും ഇത് ചോദ്യം ചെയ്യുകയും ഡോക്ടറുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ചെയ്തു. മാത്രമല്ല കോവിഡ് പരിശോധനയ്ക്ക് ജീവനക്കാരെത്താൻ വൈകിയതോടെ ഇവർ കൂടുതൽ പ്രകോപിതരായി. ഡോക്ടറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് ആശുപത്രി ജീവനക്കാരുടെ ഭാഷ്യം. സംഭവത്തെ തുടർന്ന് പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രി ജീവനക്കാരോട് മാന്യമായി മാത്രമേ ഇടപെട്ടിട്ടുള്ളൂവെന്നും കോവിഡ് ടെസ്റ്റ് നടത്തുന്നതിൽ ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ചൂണ്ടിക്കാണിച്ചപ്പോൾ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്നും കേരള യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർ ആരോപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ ക്രമക്കേടും കെടുകാര്യസ്ഥതയും ചോദ്യം ചെയ്യുന്നവർക്കെതിരെ ആശുപത്രി അധികൃതർ പ്രതികാര ബുദ്ധിയോടെ കള്ളക്കേസ് ചുമത്തുകയാണെന്ന് കേരള യൂത്ത് ഫ്രണ്ട് ആരോപിച്ചു. കോവിഡ് ടെസ്റ്റ് നടത്തിയതിനു ശേഷമേ രോഗികൾക്ക് ചികിത്സ നൽകൂവെന്ന് വാശി പിടിച്ച ഡോക്ടറാണ് പ്രശ്നങ്ങൾക്ക് കാരണക്കാരൻ. ഡോക്ടറുടെ അലംഭാവം ചോദ്യം ചെയ്തപ്പോൾ സംഭവം വിവാദമാകുമെന്ന് കണ്ടാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കള്ളമൊഴി നൽകി കേസെടുപ്പിക്കുകയായിരുന്നുവെന്ന് യൂത്ത് ഫ്രണ്ട് കൊല്ലം ജില്ലാ പ്രസിഡന്റ് രതീഷ് അലിമുക്ക്, പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമൽ മോഹൻ എന്നിവർ ആരോപിച്ചു. പ്രതിഷേധിക്കുന്നവർക്കെതിരെ കള്ളക്കേസെടുക്കുന്ന നിലപാടിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. അതേസമയം കോവിഡ് ആശങ്ക പരത്തുന്ന ഇത്തരം ഘട്ടത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ആശുപത്രിയിൽ സംഭവിച്ചതെന്ന് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ ഷാഹിർ ഷാ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ആശുപത്രി ഉണ്ടായ സംഭവങ്ങൾ തീർച്ചയായും ദൗർഭാഗ്യകരമാണ്. അത്തരത്തിലൊരു സംഭവം ആശുപത്രി ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ചും കോവിഡിൻ്റെ നാളുകൾ സംസ്ഥാന ആരോഗ്യവകുപ്പും അതിലെ ജീവനക്കാരും ഒക്കെ ക്ഷീണം നിർഭയം പ്രവർത്തിക്കുന്ന ഒരു സമയമാണിത്. ആ സമയത്ത് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും മറ്റ് ആൾക്കാരുടെ ഭാഗത്തു നിന്നും ജീവനക്കാരുടെ മനോവീര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ യാതൊരു നടപടിയും ഉണ്ടാകാൻ പാടില്ല എന്നും നിർഭാഗ്യം ഉണ്ടായി. അതുമായിട്ട് ഒരുപാട് വിവാദങ്ങളിലേക്ക് പോകുന്നുണ്ടാകുന്ന ഞാൻ സംസാരിക്കുന്നത്. അത് ജീവനക്കാർക്ക് സ്വഭാവമായിട്ടും അവരുടെ ജോലി എടുക്കുന്നതിന് തടസ്സം നിന്നു എന്നുള്ള രീതിയിൽ പരാതി ഉണ്ടായിട്ടുണ്ട്. ആ പരാതി ജെന്യുവിനായിട്ടുള്ള പരാതിയാണെന്ന് ആശുപത്രി അതിന് ഉണ്ടായിരിക്കും തോന്നുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതി ഉണ്ടായിരുന്നു. പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. ആ ജീവനക്കാരുടെ തന്നെ പരാതിയാണ് പോലീസിന് കൈമാറിയത്. ന്യൂസ് ബ്യൂറോ, പുനലൂർ.